കാട്ടണമേ. ഭീഷണിപ്പെടുത്തി 5 ലക്ഷം രൂപയുടെ ചെക്ക് വാങ്ങി. അത് നാളെ ആവർത്തിക്കില്ലെന്ന് എന്താ ഉറപ്പ്? അയാളുമായി ഏറ്റുമുട്ടിയതുകൊണ്ടൊന്നും പ്രശ്നം തീരാൻ പോകുന്നില്ല സോഫി. പണം മാത്രമാണ് അയാളുടെ ലക്ഷ്യമെന്ന് നിന്റെ മമ്മിക്ക് മനസ്സിലാവണം. എന്നാലേ മമ്മി അയാളെ വെറുക്കൂ. മമ്മിയുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മമ്മിയാണല്ലോ ഈ വിനകളൊക്കെ വരുത്തി വെച്ചത്. പ്രശ്നങ്ങൾ ആരുണ്ടാക്കിയാലും അത് പരിഹരിക്കേണ്ടത് നമ്മളാണ്. പഴയതുപോലെ മമ്മിയെ കാണാൻ എനിക്കാവില്ല. നിന്റെ ഈ സ്നേഹനിഷേധമായിരിക്കാം ഒരു പക്ഷെ വീണ്ടും അവരെ തെറ്റിലേക്ക് നയിക്കുന്നത്. ഒരു തെറ്റിന്റെ പേരിൽ നീ മമ്മിയെ വെറുത്താൽ തെറ്റുകൾ തന്നെ ഉണ്ടാക്കി അവർ ജീവിതം വഷളാക്കും. ഒപ്പം നിന്റെ ഭാവി. സ്നേഹം കൊണ്ട് മമ്മിയെ ട്രീറ്റ് ചെയ്യും. എനിക്ക് പേടിയാവുന്നു. ആ സംഭവം എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ഈ നിലയിൽ മനകൂടി പോയാൽ സോഫി, ഇടറുന്ന നെഞ്ചിലെ നേര് കിട്ടും, കരയുന്ന കുട്ടിക്ക് പാല് കിട്ടും. കേട്ടിട്ടില്ലേ? ശ്രമിച്ചു നോക്ക്. താൻ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ലല്ലോ. ധൈര്യമായിരിക്കെ. കമോൺ. മതി. എനിക്ക് വേണ്ടി ഇതും കൂടി. ഞാൻ പാവം ചെയ്തു. എനിക്ക് മരിക്കണം. ഒരു കുഞ്ഞാലി, ഒരു വീശിനുണ്ടടേ. കുളത്തിലോ അതോ ആറ്റിലോ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് നീന്തി കയറണമെങ്കിൽ നിന്റെ കശേരുവിന് നല്ല ബലം വേണം. ഒന്ന് വീശി നോക്കാം. പോടാ. സ്റ്റാൻഡ് വിട്ടേക്കാം. മമ്മി വണ്ടി കയറുന്നുണ്ടോ? ഇല്ല, എനിക്ക് മരിക്കണം. വിടുമോളെ, പോയി മരിക്കട്ടെ. നിന്റെ സ്വന്തം മമ്മിയാണെങ്കിൽ നടി റോഡിൽ ഈ നേരത്ത് നിന്നെ ഉപേക്ഷിച്ച് അണവിടെ ചലിക്കില്ല. പിന്നെയല്ലേ മരിക്കുന്നത്? ഞാൻ പാവിയാണ്. പാപത്തിന്റെ പ്രായശ്ചിത്തം മരണമല്ല, അത് ആവർത്തിക്കാതിരിക്കലാണ്. മോളുടെ പേരെന്താ? സോഫി. മോളുടെ പപ്പ? കരയരുത്. ദുഃഖം സ്വകാര്യ സ്വത്താണ്. അത് അന്യർക്ക് ചെയ്യാൻ കൊടുക്കരുത്. കരയരുത്. കമ്മ. മമ്മിക്കൊന്നും സംഭവിക്കില്ല മോളെ.
സൂക്ഷിച്ച്. വിഷമിക്കുന്നു മോളെ. എല്ലാം നഷ്ടപ്പെട്ടു. എന്റെ സ്വാഭിമാനം നഷ്ടപ്പെടരുത്. മമ്മിക്കൊന്നും ആവില്ല മോളെ. മമ്മി ഓർമ്മ കണ്ടില്ലേ? വരട്ടെ മോളെ. See you. Good night. Andy. ആന്റി പോയാൽ മമ്മിയുണ്ടെങ്കിലും ഞാനിവിടെ തനിച്ചാവില്ലേ? ഈ രാത്രി ആന്റി പോണ്ട. നാളെ പോവാം. പ്ലീസ്. പ്ലീസ് ആന്റി പോണ്ട. ശരി, ഓക്കെ മോളെ. എനിക്ക് ആന്റി ഒരുപാട് ഇഷ്ടായി. എനിക്ക് മോളെ. ആന്റി എന്താ ഇങ്ങനെ നോക്കുന്നേ? സോഫിയെ കണ്ട നിമിഷം മുതൽ എന്റെ ജീവിതത്തിന് എന്തോ ഒരർത്ഥം വന്നതുപോലെ, എനിക്കൊരു മോളെ കിട്ടിയതുപോലെ. ഏതൊരു പെണ്ണിന്റെയും ന്യായമായ മോഹമാണ് സുമംഗലിയായി ഒരമ്മയാവുക. എനിക്കതെന്നും വെറും മോഹമാണ്. വെറുതെയാണെന്ന് അറിഞ്ഞിട്ടും വെറുതെ മോഹിക്കാനൊരു മോഹം. ആന്റി എന്താ വിവാഹം വേണ്ടെന്ന് വെച്ചേ? ഒരു പെണ്ണിന് വിലപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടപ്പോ മരിക്കാനാണ് തോന്നിയത്. എന്റെ കുഞ്ഞിനെടുത്ത് കൂടി തകർന്നപ്പോ നിങ്ങളെ നശിപ്പിച്ചവനെ. ആന്റി, നൊമ്പരങ്ങളാണ് എന്റെ ജീവിതം. അതിൽ സന്തോഷത്തിന്റെ പൊട്ടുകൾ വീണത് സോഫിയെ കണ്ടതിന് ശേഷമാണ്. നീ എന്റെ മോളാവുമോ? ഒരു നിമിഷത്തേക്ക് മതി. ഒരു ജന്മം അനുഭവിക്കേണ്ട സുഖം ആ ഒരു നിമിഷം കൊണ്ട് ഞാൻ അനുഭവിക്കട്ടെ. നീ എന്റെ മോളാവില്ലേ? ഒരു മാത്രം നേരത്തേക്ക്